ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ വർക്ക്ഷോപ്പിലൊന്ന് വന്നിരിക്കുക. വീല് 4 ഒന്ന് അഴിക്കണം. റൈറ്റ് സൈഡിലോട്ട് വണ്ടി ഒരു വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് ബ്രേക്ക് ചവിട്ടുമ്പോൾ. അപ്പം മിക്കവാറും ലൈനറൊക്കെ തീർന്നിട്ടുണ്ടാവും. എന്നാന്ന് അഴിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ. വർക്ക്ഷോപ്പിൽ 9:30 വരാൻ പറഞ്ഞു. ഞാൻ ഇച്ചിരി ലേറ്റായി. അപ്പോൾ എനിക്ക് മുമ്പ് വേറൊരു വണ്ടി വന്ന് കയറിയിട്ടുണ്ട്. അതെന്താ വർക്കെന്ന് അറിയത്തില്ല. വണ്ടിയുടെ ഡീറ്റെയിൽസും മോഡലൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം 4 വീലും അഴിച്ച് അതിനകത്ത് വീൽ സിലിണ്ടറോ അങ്ങനെ എന്തെങ്കിലും തള്ളിപ്പോയിട്ടുണ്ടോ, അതുപോലെ ഇത് അഴിച്ചതിനകം ഒന്ന് പോളിഷ് ചെയ്യുകയൊക്കെ ചെയ്യും. സാധാരണ വീൽ അഴിക്കുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്കിംഗ് കുറച്ചുകൂടെ പ്രോപ്പറാവും. ഏതായാലും കുറച്ച് കാലമായി ചെക്കപ്പൊന്നും കാര്യമായിട്ട് നടത്തിയിട്ടില്ല. വണ്ടി നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പം അതൊന്ന് നടത്തണം. ഇത് സെയിം 99 മോഡൽ MDI ജീപ്പാണ്. അത് എന്തോ ചെറിയ കംപ്ലൈൻ്റായിട്ട് വന്നിരിക്കുന്നതാണ്. 2 99 വണ്ടികൾ ഒന്നിച്ച് കിടക്കുക. രസമുണ്ട് കാഴ്ച. പ്രധാനമായിട്ട് നമ്മൾ ടയർ അഴിച്ച് വീലെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം ആ ഭാഗത്ത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അത്യാവശ്യം ടയർ മുങ്ങുന്ന കണ്ടീഷനിൽ ഒരു 3-4 കിലോമീറ്റർ വണ്ടി ഓടിച്ചു. വെള്ളപ്പൊക്കം കാണാൻ പോയാൽ പ്രതീക്ഷിച്ച കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ടയറിൻ്റെ വീലിൻ്റെ സിലിണ്ടറിൻ്റെ ഉള്ളിലും എല്ലാം വെള്ളം കയറിയിട്ട് ഏത് അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഒന്ന് അഴിച്ചു നോക്കുന്നത്. ഇടയ്ക്ക് വന്ന് ഗിയർ ബോക്സിലെയും ഒക്കെ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു, ഹൗസിങ്ങിലൊക്കെ. അതിനകത്തൊന്നും വെള്ളം കയറിയിട്ടില്ലായിരുന്നു ഭാഗ്യത്തിന്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. സൈഡ് പുള്ളിങ് ഉള്ളതുകൊണ്ട് എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞില്ലെങ്കിലേ അത് ബുദ്ധിമുട്ടിലേക്ക് വരും. അല്ല, അന്ന് നമ്മൾ സെറ്റ് ചെയ്തല്ലേ ആ ഗ്രീസെല്ലാം? വീൽ ബെയറിങ് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു റീല് യൂട്യൂബിൽ തന്നെ ഇട്ടിരുന്നു. അപ്പോൾ അതിന് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീൽ ബെയറിങ് കുറച്ചുകൂടെ ശ്രദ്ധാപൂർവ്വം അഴിച്ചെടുക്കണമെന്നുള്ളത്. അപ്പം അടുത്ത വർക്കിൽ നമ്മളത് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ പറയാം. വളരെ സ്റ്റിഫായിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബലപ്രയോഗത്തിലൂടെ അത് ഊരി പോരത്തുള്ളായിരുന്നു. ഓൾറെഡി അതിന് ഡാമേജ് ഉണ്ടെന്ന് കണ്ടതുകൊണ്ടാണ് കുറച്ചുകൂടെ ധൈര്യമായിട്ട് അത് ഊരി എടുത്തത്. ബെയറിങ് പ്രശ്നമൊന്നും കാണിക്കുന്നില്ലല്ലോ. നമ്മളന്ന് ബ്രേക്കിൻ്റെ ലൈനർ മാറുകയാണ്. ഇപ്പം വീണ്ടും അത് മാറുക. ഒരു 20,000 കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞത് ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ധാരാളം നമുക്ക് കിട്ടി. പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല, പക്ഷേ ഇനി തീരാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരയും. പിന്നെ ഡ്രമ്മിനകം മുഴുവൻ സ്ക്രാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ പോളിഷ് ചെയ്യേണ്ട ആവശ്യം വരും. ഇപ്പോൾ തന്നെ പോളിഷ് ചെയ്യേണ്ട ഒരു കണ്ടീഷനിലാണെന്ന് തോന്നുന്നു. ജീപ്പ് ഉപയോഗിക്കുന്ന പലരും എപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അതിൻ്റെ തകിട് തുരുമ്പിച്ച് പോകുന്നത്. പ്രത്യേകിച്ച് വളവും അതുപോലെ പച്ചത്തേങ്ങയും കള്ളുമൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളാണെങ്കിൽ അതിൻ്റെ ബോഡി എത്രയും പെട്ടെന്ന് തുരുമ്പിച്ച് പോകും. അതുപോലെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മൾ ഓട്ടം കഴിഞ്ഞിട്ട് വണ്ടിക്കകത്തെ മാറ്റൊക്കെ എടുത്ത് പുറത്തിടാനൊക്കെ മറന്നു പോകുന്ന സാഹചര്യത്തിലും അതിനകത്ത് ഈർപ്പം നിന്നിട്ട് ഇതിനകത്ത് മുഴുവൻ തുരുമ്പാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കുറച്ച് ചിലവേറിയ ഒരു പരിഹാരമാണ് നമ്മുടെ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് ഫുള്ള് അലുമിനിയം പ്ലാറ്റ്ഫോം ചെയ്തിരിക്കുകയാണ്. ആംഗ്ലർ വെച്ച് ബോഡിയായിട്ട് അത് നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹം കൈത കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് എപ്പോഴും വളവും അങ്ങനത്തെ ഈ തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉള്ള സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളതാണ്. ഫ്രണ്ടിലാണെങ്കിലും ഡൂമിൻ്റെ ആ ഭാഗം ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അലുമിനിയം വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. അത് കാരണം എല്ലാം നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ അത് കാരണം തുരുമ്പിൻ്റെ പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരം ഉണ്ടായി. ഇതിവിടെ കംപ്ലീറ്റ് ഇതിൻ്റെ വർക്ക് നമ്മുടെ തങ്കച്ചേട്ടനാണ് ചെയ്തത്. ഇപ്പോൾ ഡോറയിലൊരു ബാഗൊക്കെ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് ഫോണും പേഴ്സൊക്കെ ഇടാനായിട്ട് സൗകര്യമുണ്ട്. സൈഡ് ഡോറുള്ള വണ്ടിയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വണ്ടിയുടെ വർക്ക് ഫുള്ള് ചെയ്തത്. അന്ന് ചെയ്തപ്പോൾ ഏകദേശം ഒരു 40,000 അതിനടുത്ത് ചിലവ് വന്നു ഈ പണി ചെയ്യാനായിട്ട്. പക്ഷേ തുരുമ്പെന്ന് പറഞ്ഞ ഒരു പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും വീടുകളിലെ നോർമൽ ഉപയോഗത്തിലുള്ള വണ്ടികൾക്ക് പിന്നീട് ഒരിക്കലും ആ ഒരു ഭാഗത്ത് ഒരു പണി വരാൻ ചാൻസേ ഇല്ല. നമ്മുടെ വീലൊക്കെ അഴിച്ചിട്ട് അതിൻ്റെ സിലിണ്ടർ പോയിട്ടില്ല, പക്ഷേ അതിൻ്റെ ബക്കറ്റ് തള്ളിപ്പോയിട്ടുണ്ട്. ബക്കറ്റ് ഒന്ന് മാറണം, കുറച്ച് ടൈറ്റായിട്ടുണ്ട് ഈ പോർഷനൊക്കെ. ഇതിനടിവശത്ത് ഇത് നട്ട് ബോൾട്ടിട്ട് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫുള്ള് നട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഡ്രമ്മിനകത്ത് കാര്യമായ സ്ക്രാച്ചൊന്നും ആയിട്ടില്ല. ബെയറിങ്ങുകളെല്ലാം എടുത്ത് ഒന്ന് ഡീസലിൽ വാഷ് ചെയ്ത് നോക്കി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ അതിന് ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. എല്ലാ തവണയും അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഫ്രഷായിട്ട് പുതിയ ഗ്രീസെല്ലാം ഇട്ട് ഒന്നുകൂടെ സെറ്റ് ചെയ്യും. വർക്ക്ഷോപ്പിനോട് തൊട്ട് ചേർന്ന് ആപ്പെ ഓട്ടോറിക്ഷയുടെ വർക്ക്ഷോപ്പും ഉണ്ട്. അവിടെ നിന്നുള്ള നോയ്സാണ് നമ്മുടെ വീഡിയോയിൽ കേൾക്കുന്നത്, സോറി. അപ്പം നമ്മൾ ഡീസൽ ഉപയോഗിച്ച് ആ ബെയറിംഗ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. ഡാമേജ് ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ചളുക്കം സംഭവിച്ചിട്ടുണ്ട് ബെയറിങ്ങിനിടയ്ക്ക്. അപ്പോൾ അത് തുടർന്നും നമ്മളത് ഉപയോഗിക്കുമ്പോഴത്തേനും അത് കൂടുതൽ ഡാമേജിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് റീപ്ലേസ് ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ബ്രേക്ക് ലൈനറാണ് റാണയുടെ. മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തതായി സംഭവം എങ്ങനെയാണ് ഇതിലടിച്ചിടുന്നതെന്നുള്ളത്. പുതിയ ഗ്രീസ്, ഫ്ലൂയിഡ്, മറ്റ് അനുബന്ധ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ ഹോസ് മേടിച്ചിട്ടുണ്ട്. എത്രയാ ബില്ലെന്നൊന്നും ഇതുവരെ പറഞ്ഞില്ല, നോക്കണം. പുതിയ ലൈനർ റിവറ്റ് ഇട്ട് അതിൽ ഫിക്സ് ചെയ്യുകയാണ്. മുമ്പുള്ള വീഡിയോയിൽ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അത് നമ്മൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. കംപ്ലൈൻ്റ് ഉള്ള ഭാഗത്തെ മാത്രം ലൈനർ നമ്മൾ മാറ്റിയിടുന്നുള്ളൂ. ഫ്രണ്ടിലത്തെ ഒരു വീൽ ബെയറിങ് പോയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും, ഒരു ചളക്കം വന്നിരിക്കുന്നത്.
പല സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അത് മാറിയെടുക്കണം. ഇനിയിപ്പോൾ പുതിയത് വെക്കണം. വീട്ടിലെ ഉപയോഗത്തിലേക്ക് ഒരു പുതിയ പേപ്പർ വെയിറ്റ് കൂടെ ആയി. നമ്മുടെ വർക്കുകൾ ഏകദേശം തീരാറായി. പുതിയതായിട്ട് മേടിച്ച ബെയറിങ്ങും പഴയതിൽ ഡാമേജ് ഇല്ലാത്ത ബെയറിങ്ങും തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. ഗ്രീസെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഏറ്റവും എഫിഷ്യൻസി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം വർക്കിന് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ചിലവായി, എങ്കിലും വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു തീർത്തു. സ്പെയറിനാണ് നമുക്ക് പൈസ ആവുന്നത്. വർക്ക്ഷോപ്പിൽ വർഷങ്ങളായിട്ടുള്ള നമ്മളെ കസ്റ്റമറായതുകൊണ്ട് വലിയ ബില്ലൊരിക്കലും തങ്കച്ചേട്ടൻ നമുക്ക് തരാറില്ല. പക്ഷേ സ്പെയറിന് അത്യാവശ്യം നല്ല വിലയാവും. എല്ലാ വീലും നമ്മൾ അഴിച്ചു നോക്കി, വെള്ളം കയറിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അതേതായാലും ഭാഗ്യം. എന്നാലും മൊത്തം വർക്കുകൾ അത്യാവശ്യം നല്ല ചിലവായി. എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വണ്ടിയുടെ സൈഡ് പുള്ളിങ് പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ ബ്രേക്കിംഗ് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുണ്ട്. അപ്പം തുടർന്നുള്ള വീഡിയോയിൽ കാണാം. വർക്ക്ഷോപ്പ് വീഡിയോകൾ ഇടയ്ക്ക് നമ്മൾ ഇടുന്നതാണ്. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു വെരി മച്ച്.